Babe, tonight my heart is on fire, and I can't help thinking of you. Babe, tonight my suit is getting higher, and I can't help wanting you. ഹായ്, അങ്ങനെ നമ്മളിപ്പോൾ നമ്മളെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. വയനാടാണ് നമ്മൾ വൈത്തിരി, ഞാൻ പറഞ്ഞല്ലോ വൈത്തിരി ആദിത്യ റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ വരുന്നതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞത്, നമ്മളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. നമ്മളെ ഗസ്റ്റ് ഇന്നലെ ഇവിടെ ചെക്ക് ഇൻ ചെയ്തിരുന്നു. നമ്മളൊരു കുന്നമംഗലത്ത് നിന്നുള്ള കപ്പിൾസാണ്, ഷുഹൈബ്, ഹിബ. അപ്പോൾ അവരൊന്ന് കാണുക. അപ്പോൾ നമ്മൾ ഗസ്റ്റിൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുക്കുക. ഈ ഒരു കോവിഡ് കാലത്ത്, ഈ ഒരു COVID-19 പശ്ചാത്തലത്തിൽ ഈ നമ്മുടെ റിസോർട്ടിൻ്റെ എന്തൊക്കെയാണ് പ്രിക്കോഷൻസ് കാര്യങ്ങൾ എടുത്തിട്ടുള്ളത്, അതിലൊക്കെ നമ്മളെ ഗസ്റ്റ് സാറ്റിസ്ഫൈഡ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. പിന്നെ കാണുമ്പോൾ അവർ ന്യൂലി മാരീഡ് ആയിട്ടുള്ളൊരു കപ്പിൾസാണ്. കഴിഞ്ഞ വീക്കിലാണ് അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സന്തോഷമായിട്ടുള്ള ചെറിയൊരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ ഗസ്റ്റിനെ പരിചയപ്പെടാം. അവരിവിടെ ഉണ്ട്. സ്വാഭാവികമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഇവരിവിടെ എന്തൊക്കെയാണ് പ്രിക്കോഷൻസ് സ്വീകരിച്ചിട്ടുള്ളത് നമുക്ക് ചോദിക്കാം. ഹായ്, നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേര് ജിതേഷ്. ജിതേഷ് ഇവിടെ വർഷമായിട്ട് റിസോർട്ടിലുണ്ട്, വർക്ക് ചെയ്യാണ് പ്രൊഫസറായിട്ട്. വീട് താമസിച്ചു. അപ്പോൾ നമ്മൾ നിങ്ങൾക്കറിയില്ല, ഈ ഒരു കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ 5-6 മാസമായിട്ട് ഏകദേശം 6 മാസത്തോളം നിങ്ങൾ റിസോർട്ട് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ റീ ഓപ്പണിംഗ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ യാത്ര ചെയ്യാൻ കുറച്ച് മടിച്ചിരിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ യാത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഇത് ഫംഗ്ഷൻ ചെയ്യുന്നതെന്ന് ജസ്റ്റ് നമ്മൾ പ്രേക്ഷകർക്കും വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ അത് അവർക്ക് കൂടി ഒരു ബെനിഫിറ്റ് ആവും. ഡെഫിനറ്റ്ലി. ആക്ച്വലി നമ്മൾ പറഞ്ഞ പോലെ 6 മാസം ഇത് പൊട്ടിക്കിടക്കായിരുന്നു. 2 ടൈപ്പിൽ ഞങ്ങൾക്ക് ഒരു എഫക്റ്റ് വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടെ കറങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇതൊരു നാച്ചുറൽ റിസോർട്ടാണ്. നാച്ചുറൽ എങ്ങനെയാണോ അതിന് കോട്ടം പറ്റാതാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് പണിഞ്ഞിരിക്കുന്നത് ഫോറസ്റ്റ് അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ 6 മാസം പൂട്ടിക്കിടന്നപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് ഉണ്ടായ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട് അങ്ങനെ വളർന്ന് പൊന്തി വരികയായിരുന്നു, കുറ്റിക്കാടൊക്കെ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി തന്നെ ഏകദേശം 1 മാസത്തോളം, ഈ 10 ഏക്കർ ക്ലീൻ ചെയ്യാൻ ഏകദേശം 1 മാസം ടൈം എടുത്തു. ടോട്ടൽ ഇതിന്റെ പ്രോപ്പർട്ടി 10 ഏക്കറിൽ ഒരുപാട് വില്ലകളാണ്. അപ്പൊ അത് ഒരു കാർഡിന്റെ ആംബിയൻസ് ആയതുകൊണ്ട് അതിനെ ഒരു ഓവർകം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടെടുത്തു. അത് ക്ലീൻ ചെയ്ത് വരാൻ, അതായത് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി ക്ലീൻ ചെയ്തെടുക്കണം. ഏകദേശം ഒരു മാസത്തോളം നമ്മൾ അതിനു വേണ്ടി തന്നെ സമയം. ഒരു കട തുറക്കുന്ന പോലെ ഒരിക്കലും ഒരു റിസോർട്ട് തുറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് 10 ഏക്കറിൽ ഒരുപാട് റിസോർട്ട് വില്ലകളുള്ള ഈ റിസോർട്ട് 6 മാസം പൂട്ടിക്കിടന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറയുന്നത് ഈ കുറ്റിക്കാട് വരികയായിരുന്നു. ഒരു വൈത്തിരി ഒരു ഉൾനാടൻ പ്രദേശത്തുള്ള ഈ സംഭവം എങ്ങനെയാണ് നാച്ചുറൽ ഇറ്റ്സ് ഓൺ ബൈ. ഞങ്ങൾ അങ്ങനെ തന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഒരു മരം പോലും വെട്ടിയിട്ടില്ല, അനാവശ്യ മരം പോലും വെട്ടിയിട്ടില്ല. ഫുട്പാത്തിന് വേണ്ടി ഇപ്പോൾ നമ്മളൊരു ചില്ല പോലും ഒടിച്ചിട്ടില്ല. അങ്ങനെ ഒരു നാച്ചുറൽ വേയിലാണ് ഞങ്ങൾ കുറച്ചുകൂടി നിങ്ങളിലോട്ട് പോകുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും പ്രേക്ഷകർക്കും. അപ്പോൾ ഒരു 6 മാസം പൂട്ടിക്കിടന്നപ്പം ചുമ്മാതെ പാമ്പ്, പഴുതാര, കാട് അങ്ങനെ വന്നിരിക്കും. ഇതുവരെ അങ്ങനത്തെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഏകദേശത്തോളം 1 മാസം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്തു. അത് തറവലി ക്ലീൻ ചെയ്ത് എന്നിട്ട് തീർന്നിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏരിയ മാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ 10 ഏക്കർ ഇല്ലാത്ത മരങ്ങളൊന്നുമില്ല. വീട്ടിൽ കാണുന്ന പ്ലാവ് മുതൽ കാട്ടിൽ മാത്രം കാണുന്ന മരങ്ങൾ വരെ എല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ മൃഗങ്ങൾ, പക്ഷികളെല്ലാം വരുന്ന ഒരു കംപ്ലീറ്റ് ആംബിയൻസ് ആണ്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യുന്നത്, ആംബിയൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഗസ്റ്റ് വരുന്ന കാര്യം നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഗസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഒന്ന് ബ്രീഫായിട്ട് പറയാൻ പറ്റും? ഡെഫിനറ്റ്ലി. ഒന്നാമത് ഞങ്ങൾ തുറന്നപ്പം ഈ ഒരു റെസ്പോൺസ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഗസ്റ്റ് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഒരു 10 വില്ല മാത്രമാണ് ടൈമിംഗ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളിത് ഓപ്പൺ ചെയ്തെന്ന് അനൗൺസ് ചെയ്തപ്പോൾ നല്ല റെസ്പോൺസാണ് ആൾക്കാർ വന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ഇവിടെ വന്നു, നിങ്ങളുടെ ഗസ്റ്റ് വന്നു.
അപ്പോൾ ഏജൻസായി നിങ്ങൾക്കൂടെ എത്തിക്കാൻ പറ്റിയെങ്കിൽ ഒരു ഏജൻസി മുഖാന്തരം അല്ലാതെ വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് തന്നെ സ്റ്റേജിൽ നിന്ന് തന്നെ അവരുടെ ടെമ്പറേച്ചർ, ഒരു കാറിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരും ടെമ്പറേച്ചർ ഞങ്ങൾ അപ്പോൾ തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വരുന്ന സമയത്തും അങ്ങനെ ഒരു ടെമ്പറേച്ചർ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളോട് എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്തു, സാനിറ്റൈസർ യൂസ് ചെയ്യാൻ പറഞ്ഞു. സെക്യൂരിറ്റി നല്ല രീതിയിലാണ് ആ ഒരു പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് ഇങ്ങോട്ട് കടത്തി വിട്ടിട്ടുള്ളത്. ഓക്കെ, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരു കോംപ്രമൈസും ചെയ്യാറില്ല. കാരണം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഇവിടെയുള്ള എത്ര ഗസ്റ്റ് ഉണ്ടോ എല്ലാവരും അത് ബാധിക്കും, സ്റ്റാഫിനെ ബാധിക്കും, അവരുടെ ഫാമിലിയെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റി എത്ര VIP വന്നു കഴിഞ്ഞാലും സേഫ്റ്റി കെട്ടിയിട്ട് നമുക്ക് വേറൊരു പരിപാടിയില്ല. സേഫ്റ്റിയാണ് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് റിസപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് ഇത് സാനിറ്റൈസിങ് ചെയ്യുന്നുണ്ട്, ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് മിസ്സാവുകയാണെങ്കിൽ അടുത്ത സ്ഥലത്ത് നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞങ്ങൾ ചെയ്യുന്ന ഫസ്റ്റ് ഇംപ്രഷൻ, ഒരു ഫസ്റ്റ് പ്രയോറിറ്റി സെക്യൂരിറ്റി. പിന്നെ ലഗേജ് വന്നു കഴിഞ്ഞാൽ ലഗേജ് ഞങ്ങൾ ഫോഗിങ് ചെയ്ത്, ഫോഗിങ് അല്ല ഡീസാനിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ പാർക്കിംഗ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ വണ്ടി അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ലഗേജ് എടുത്ത് വെച്ച് അവിടെ തന്നെ കംപ്ലീറ്റ്ലി ചെക്ക് ചെയ്ത്, ചെക്കിംഗ് അല്ല സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. മെഷീൻ ഉണ്ട്, അതിനുവേണ്ടി മെഷീൻ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് നമ്മൾ ഇവിടെ നിന്ന് ചെയ്യാം. മഴ അവിടെ ഇൻ കേസ് റെയിനിങ് ആണെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമ്മളത് സാനിറ്റൈസ് ചെയ്യും. നമ്മുടെ എല്ലാ സെക്ഷനിലും റിസപ്ഷൻ, ഹൗസ് കീപ്പിംഗ്, റെസ്റ്റോറൻറ്റ് അവിടെ എല്ലാം നമ്മൾ സാനിറ്റൈസ് വെച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റാഫും ഓരോ 5-10 മിനിറ്റിലും നമ്മൾ സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാഫ് എപ്പോഴും സെക്യൂർ ആയിരിക്കും. പിന്നെ വരുന്ന ഗസ്റ്റിനെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിത്തിൻ റിസോർട്ട് നമ്മൾ സേഫാണ്, ഒന്നും പേടിക്കാനില്ല. ഇനി ടെമ്പറേച്ചർ കൂടിയ ആൾ വരികയാണെങ്കിൽ അപ്പോൾ തന്നെ അവരെ സേഫ്റ്റി മെഷറിന് മാറ്റാനുള്ള പ്രിക്കോഷൻസ് ഉണ്ട്. ഇൻ കേസ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ ഏകദേശം 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലുണ്ട്. വണ്ടി എപ്പോഴും വന്ന് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്, അധികം ഉള്ളോട്ടുള്ള സ്ഥലമൊന്നുമല്ല. എപ്പോഴും ഒരു ആംബുലൻസ് ആണെങ്കിൽ ആംബുലൻസ്, സൈക്കിളാണ് സൈക്കിൾ, ഏത് വണ്ടി വരാൻ പറ്റുന്ന ഒരു ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റി വിട്ട് നമുക്കൊരു കഴിവില്ല. പക്ക ഒരു വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ സേഫ് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ടോ? സ്വാഭാവികമായിട്ടും ഈ ഒരു സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിൻ്റെ കാലത്തും അതുപോലെ തന്നെ ഈ കോവിഡിൻ്റെ കാലത്തും ഇതിൻ്റെ പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അങ്ങനെ അത് നേരിട്ട് അറിയാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഗസ്റ്റിന് പ്രൊവൈഡ് ചെയ്യുന്ന ഈ ആദിത്യ നേച്ചർ റിസോർട്ട് എന്നുള്ള നമ്മുടെ വൈത്തിരി റിസോർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന് കണ്ടപാടെ തന്നെ നമുക്ക് എല്ലാം ഒരു ബോധ്യപ്പെട്ടു. കാരണം ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ സെക്യൂരിറ്റി ഞങ്ങളുടെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, അതുപോലെ തന്നെ സാനിറ്റൈസ് യൂസ് ചെയ്യിപ്പിച്ചു. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ എന്തായാലും നമ്മുടെ ഗസ്റ്റിനും നിങ്ങളത് ഫോളോ ചെയ്യുന്ന നമുക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഈ ഒരു കോവിഡ് കാലത്ത് നിങ്ങൾ പിന്നെ ഭയപ്പെട്ട് വീട്ടിലിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഗവൺമെൻറ്റൊക്കെ പറയുന്നത് പോലെ തന്നെ ഭയപ്പാടല്ല വേണ്ടത്, നമുക്കൊരു ജാഗ്രതയാണ് വേണ്ടത്. ഈ ഒരു സോഷ്യൽ ഡിസ്റ്റൻസിങ് കാലത്തും നമ്മുടെ വയനാട്ടിലെ റിസോർട്ടുകളൊക്കെ ഓപ്പൺ ആണ്. എല്ലാ റിസോർട്ടുകളും ഓപ്പൺ എന്നല്ല, പക്ഷെ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന നമ്മുടെ ഗസ്റ്റിനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന നമ്മുടെ ആദിത്യ നേച്ചർ റിസോർട്ട് അടക്കം ഇതൊക്കെ ഓപ്പൺ ആണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ഫാമിലിയുമായിട്ട് നിങ്ങൾ പിന്നെ കപ്പിൾസ് ആണെങ്കിൽ നിങ്ങൾ ഹണിമൂണേഴ്സ് ആണെങ്കിൽ ആ രീതിയിലേക്ക് നിങ്ങൾ വെൽക്കം ചെയ്യണം തീർച്ചയായിട്ടും. അല്ലേ? ഓക്കെ, നമ്മളെ ഗസ്റ്റ് ഇവിടെ ഉണ്ട്, നമുക്ക് അവരെ വിളിക്കാം. ഓക്കെ, നമ്മളെ ഗസ്റ്റ് നമ്മളെ കപ്പിൾസ് നമ്മളെ ന്യൂലി മാരീഡ് കപ്പിൾസ് ആണ്, ഷുഐബ്, ഹിബ. അപ്പോൾ നമ്മൾ നാച്ചുറൽ ഡേയ്സിൻ്റെ ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്. നമുക്ക് നമ്മളെ കപ്പിൾസിനോട് എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റേ, അതുപോലെ തന്നെ ഈ കോവിഡ് പശ്ചാത്തലത്തിലുള്ള ഈ ഒരു സ്റ്റേ എത്രത്തോളം ഒരു സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. അപ്പോൾ ഷുഐബ് ക, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി നിങ്ങളുടെ ഈ ഒരു നൈറ്റ് ഇപ്പോൾ സ്റ്റേ ചെയ്തല്ലോ, നമ്മുടെ ഈ ആദിത്യ റിസോർട്ടിലെ ഈ ഒരു സ്റ്റേ പറ്റി നിങ്ങളൊരു? ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ കോവിഡ് കാലഘട്ടത്തിൽ നമുക്ക് എല്ലാ സേഫ്റ്റി മെഷേഴ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ട് താമസിക്കാൻ പറ്റിയൊരു റിസോർട്ടാണ് ആദിത്യ എന്നുള്ളത്. ആദ്യമേ ഞാനിവിടെ ഉള്ള എല്ലാ ഫീഡ്ബാക്കും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഈ റിസോർട്ടിലേക്ക് വന്നിട്ടുള്ളത് തന്നെ. അപ്പോൾ മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് ആണ്. കപ്പിൾസിനും ഫാമിലിക്കും രണ്ടുപേർക്കും നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ ഒരു റിസോർട്ടാണ്. പിന്നെ ഈ കാലഘട്ടത്തിൽ, ഈ കോവിഡ് കാലഘട്ടത്തിൽ എല്ലാവർക്കും പ്രിഫർ ചെയ്യാൻ പറ്റുന്ന റിസോർട്ട്. പൊതുവേ നിങ്ങളൊരു ന്യൂലി മാരീഡ് ആയിട്ടുള്ളൊരു കപ്പിൾസ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല റിസോർട്ട് തന്നെയാണ്. മറ്റേ നിങ്ങൾ വരുന്ന സമയത്ത് പിന്നെ സാനിറ്റൈസർ യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും മാസ്കും ഗ്ലൗസും ഒക്കെ ധരിച്ചിട്ടാണുള്ളത്. സ്റ്റാഫൊക്കെ നിങ്ങളടുത്ത് പിന്നെ ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ മെഷേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും നമുക്കൊരു വളരെയധികം ഒരു കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് നമ്മളെ ഫീഡ്ബാക്കാണ് നമ്മളെ ഗസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുള്ളത്. കാര്യം ഈ ഒരു COVID-19 നമുക്കറിയാം 6 മാസമായിട്ട് നമ്മളെല്ലാവരും യാത്രയൊക്കെ ചെയ്യാതെ വളരെയധികം വീട്ടിലിങ്ങനെ ഒരു ഫ്രസ്ട്രേഷൻ ഒരു ഫീലിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള അപ്പോൾ നമ്മുടെ ഓഫീസിലുള്ളത് നേച്ചർ ഹോളിഡേയ്സ് കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടിയിൽ നിന്ന് വളരെ ഡിസ്റ്റൻസ് കുറഞ്ഞൊരു ഇതാണ് നമ്മൾ വയനാട് ജസ്റ്റ് ചുരം കയറിയാൽ ഏകദേശം 3 കിലോമീറ്റർ അല്ലെങ്കിൽ വിത്ത് 5 കിലോമീറ്റർ ഉള്ളിൽ തന്നെ നമുക്ക് ഈ റിസോർട്ടിലെത്താം. നമ്മുടെ ഇവരുള്ളത് നമ്മളെ ഷോയിബും ഹിബിയും വരുന്നത് കുന്നമംഗലത്ത് നിന്നാണ്. അപ്പം നമ്മുടെ അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കേട്ടു. ഇനി നിങ്ങളുടെ യാത്രയിൽ നേച്ചർ ഹോളിഡേയ്സുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായിരുന്നാലും ഷുഹൈബ് ക അതുപോലെ തന്നെ ഹിബ, താങ്ക് യു നമ്മുടെ ഗസ്റ്റായിട്ട് ഇവിടെ വന്നതിനും. താങ്ക് യു പറയേണ്ടത് ഇങ്ങനെ റിസോർട്ട് സജസ്റ്റ് ചെയ്ത് തന്നതിന്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റിസോർട്ടിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് നമ്മുടെ റിസോർട്ടുകളൊക്കെ ഫങ്ഷനിങ്, പ്രത്യേകിച്ച് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ആദിത്യ നേച്ചർ എന്നുള്ള ഈ റിസോർട്ട് പ്രിക്കോഷൻസും കാര്യങ്ങളും എടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടു എന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഉപകാരപ്രദമാകുമെന്ന് പറയുന്നത് ഈ ഒരു കോവിഡിൻ്റെ സാഹചര്യത്തിൽ നമ്മുടെ യാത്രകളൊക്കെ നമ്മൾ മാറ്റി നിർത്തി നിൽക്കുന്ന ഈ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞു. നമ്മൾ യാത്രകളൊന്നും ചെയ്യാത്തൊരു സാഹചര്യത്തിൽ എങ്ങനെ യാത്ര ചെയ്യാം, യാത്ര ചെയ്താൽ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ റിസോർട്ട് മാനേജ്മെൻറ്റൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളും എടുത്തിട്ടുള്ളത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റും എത്തുന്നതിന് വേണ്ടി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ കിട്ടുന്നതിന് വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പ്രസ് ചെയ്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. താങ്ക് യു. My desire keeps growing up and it's getting